കമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃഷാദം സകലരഘുനാഥാനിതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സകലലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ദേശഗോപികാ കാന്താ രാധാ കാന്താ നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ ഈശ്വരീ ഋഷഭാനുസുതേ നമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം ഭഗവത് ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ തേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരക്ഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രശ്നേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിൻ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി വിശേഷാദ്ദേശകാരി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയതോടഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരസന്താരാത്കായ ഹരേ കൃഷ്ണ മദേഹബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഗീതേ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 43. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാലോ സ്ക്രീന്? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാഭിപ്രദാശു പാപം നശ്യത്യമും സർവഗുണാപചന്തി. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാഭിപ്രദാശു പാപം നശ്യത്യമും സർവഗുണാപചന്തി. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാഭിപ്രദാശു പാപം നശ്യത്യമും സർവഗുണാപചന്തി. മറ്റത് കഴിഞ്ഞ പിന്നെ ഓൺ ചെയ്തോളൂ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാഭിപ്രദാശു പാപം നശ്യത്യമും സർവഗുണാപചന്തി. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കൊള്ളൂ. മാൽദിശാമതി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദ സരോജരേണു ആര്യാവഹേയാദി കിരീടമായു യം നിത്യദാ വിഭ്രതാശുപാപം നശ്യത്യം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണം ആര്യാവഹേയാധി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്തമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദ സരോജരേണു മര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്തിമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. അംബിക കേശവി ദേവദാസി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാധി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. രതി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്തമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
തേഷാമഹം പാദസരോജരേണു ആര്യാവകേയാദി കിരീടമായോ യം നിത്യതാ വിപ്രദ ആശുപാപം നശ്യത്വമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ സീതാരാമൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭക്ത ആശുപാപം നശ്യത്വമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവിഹേയാദി കിരീടമായു യം നിത്യദാ ബിഭ്രതമാശുപാപം നശ്യത്വമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായോ യാ നിത്യദാ വിഭ്രത ആശുപാപം നശ്യതമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്വമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രത ആശുപാപം നശ്യതമം സർവഗുണാം ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മായാതീത മംഗളദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാം ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ വിഭ്രതവാശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാദി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി. ചൊല്ലിക്കോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാധി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഗീതാകൃഷ്ണവാണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭു പ്രണാമം. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യവഹേയതി കിരീടമായുഃ യം നിത്യതാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹേയാതി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാതി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാതി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാതി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണും ആര്യാവഹേയാതി കിരീടമായുഃ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമും സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാമഹം പാദസരോജരേണു ആര്യാവഹ്യാതി കിരീടമായു യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമോ സർവഗുണാ ഭജന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തേഷാം അവരുടെ എല്ലാവരുടെയും അഹം ഞാൻ പാദാപാദം സരോജ താമര രേണും ധൂളി ആര്യഹ അലയോ ബഹുമാന്യരായ വ്യക്തികളെ വഹേയ വഹിക്കുക അതീവരെ കിരീടം കിരീടം ആയുഹു ആയുസ് തീരുന്നത് വരെ യം ഏത് നിത്യത എപ്പോഴും വിപ്രത വഹിക്കുക ആശുപ്പെട്ടെന്ന് പാപം പാപകരമായ പ്രവൃത്തികൾ നശ്യതി അവ നശിപ്പിക്കപ്പെടും അമും അവയെല്ലാം സർവഗുണാഹ പൂർണ്ണയോഗ്യമായ ഭജന്തി ആരാധിക്കുക. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള അല്ലയോ ബഹുമാന്യരായ വ്യക്തികളെ, അത്തരം ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പാദാബ്ജ ധൂളികൾ എന്റെ കിരീടത്തിൽ ജീവിതാന്ത്യം വരെ തുടർച്ചയായി വഹിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ യാചിക്കുന്നു. അവരുടെ പാദസരോജങ്ങളിലെ പൊടി ശിരസിൽ വഹിക്കാൻ കഴിയുന്ന ഒരുവൻ വളരെ പെട്ടെന്ന് അവന്റെ പാപപൂർണമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും നല്ലതും അഭിലഷണീയങ്ങളുമായ എല്ലാ ഗുണങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ. പരമദിവ്യപുരുഷനായ ഭഗവാനിൽ, അതായത് വൈഷ്ണവരിൽ അഥവാ പരമോന്നതനായ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവർ ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ഉള്ളവരായി തീരുമെന്ന് പറയപ്പെടുന്നു. യസ്യാദി ഭക്തിർ ഭഗവതി അകിഞ്ചന സർവേർ ഗുണസ്തത്ര സമാസദേസുരഃ. ശ്രീമദ് ഭാഗവതം 7:5-32 പറയുന്നു. വിശുദ്ധരായ വൈഷ്ണവരുടെ പങ്കജപാദങ്ങളുടെ ധൂളി ശിരസിൽ സ്വീകരിക്കാത്ത ഒരുവന് പരമദിവ്യപുരുഷനായ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
പരമദിവ്യോത്തമൃഷ്ണനായ ഭഗവാന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുവന്റെ ജീവിതം അപൂർണമായി തുടരും. പല പല ജന്മങ്ങളിൽ ആവർത്തിച്ച് കഠിന നിഷ്ഠകളും തപസ്സും അനുഷ്ഠിച്ച് പരമോന്നതനായ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം അദ്ദേഹത്തിന് പൂർണ്ണമായി സമർപ്പിതനാകുന്ന ഒരു മഹാത്മാവ് വളരെ വളരെ അപൂർവമാണ്. ബ്രാഹ്മണരുടെയോ വൈഷ്ണവരുടെയോ പാദപങ്കജങ്ങളിലെ ധൂളി കിരീടത്തിൽ വഹിക്കാത്ത രാജാവിന്റെയോ രാഷ്ട്ര നേതാവിന്റെയോ കിരീടം വാസ്തവത്തിൽ അവന് വലിയൊരു ഭാരമായി ഭവിക്കും. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ പൃഥുവിനെ പോലെ ഉദാരമതിയായ ഒരു രാജാവ് ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും നിർദ്ദേശങ്ങൾ അഥവാ ബ്രാഹ്മണീയ സംസ്കാരം പിന്തുടരാത്ത പക്ഷം അവൻ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യാൻ കഴിയാത്ത രാജ്യത്തിന് വെറും ഒരു ഭാരമായി ഭവിക്കും. പൃഥു മഹാരാജാവ് അനുകരണീയനായൊരു മുഖ്യ ഭരണാധികാരിക്ക് ഉത്തമ മാതൃകയാണ്. 44-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണതേനു സമ്പദഃ പ്രസീദതാം ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദനാസാനു ശരസ്യ മഹ്യം. ഗുണായനം ശീലധനം കൃതജ്ഞം വൃദ്ധാശ്രയം സംവൃണതേനു സമ്പദഃ പ്രസീദതാം ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദനസാനു ശരസ്യ മഹ്യം. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ബ്രാഹ്മണീയ യോഗ്യതകൾ ആർജിക്കുന്നവർ ആരൊക്കെയായാലും ആരുടെ ധനം നല്ല പെരുമാറ്റം മാത്രമാകുന്നുവോ, ആര് കൃതജ്ഞതയുള്ളവനാകുന്നുവോ, ആര് പരിചയസമ്പന്നരായ വ്യക്തികളെ ശരണം പ്രാപിക്കുന്നുവോ അവർക്ക് ലോകത്തിൽ സമസ്ത ഐശ്വര്യങ്ങളും കൈവരുന്നു. ആയതിനാൽ പരമദിവ്യകൃഷ്ണനായ ഭഗവാനും അദ്ദേഹത്തിന്റെ സഹചരന്മാരും എന്നോടും ഗോക്കളോടും കൂടി ബ്രാഹ്മണ വർഗത്താൽ സംപ്രീതരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭക്തിവേദാന്ത സ്വാമി പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ നമോ ബ്രാഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച എന്ന പ്രാർത്ഥനയോടുകൂടി ആരാധിക്കപ്പെടുന്നു. പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ബ്രാഹ്മണരെയും ബ്രാഹ്മണ സംസ്കാരത്തെയും അതുപോലെ പശുക്കളെയും ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് അപ്രകാരം മനസ്സിലാക്കാം. മറ്റു വാക്കുകളിൽ ബ്രാഹ്മണരും ബ്രാഹ്മണ സംസ്കാരവും എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഗോക്കളും ഗോസംരക്ഷണവും ബ്രാഹ്മണരും ബ്രാഹ്മണ സംസ്കാരവും ഇല്ലാത്തൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ സംസ്കാരത്തിൽ പശുക്കൾ വെറും സാധാരണ മൃഗങ്ങളായി പരിചരിക്കപ്പെടുകയും മനുഷ്യന്റെ പരിഷ്കാരത്തിന്റെ ബലിമൃഗങ്ങളായി കശാപ്പ് ചെയ്യപ്പെടുകയും ചെയ്തു. പൃഥു മഹാരാജാവിന്റെ ഗവാം എന്ന പരാമർശം വളരെ അർത്ഥപൂർണമാണ്. കാരണം എല്ലായ്പ്പോഴും സ്വന്തം ഭക്തന്മാരോടും ഗോക്കളോടും സഹവസിക്കുന്നവനാണ് ഭഗവാൻ. ചിത്രങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എപ്പോഴും ഗോക്കളുടെയും ഗോപാലക ബാലന്മാരുടെയും ഗോപികമാരുടെയും സഹവാസത്തിൽ ദർശിക്കാം. പരമദിവ്യകൃഷ്ണനായ ഭഗവാന് തനിച്ച് കഴിയാനാവില്ല. അതുകൊണ്ടാണ് സാനുചരശ എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞത്. പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും ഭക്തന്മാരുടെയും സഹവാസത്തിലായിരിക്കും എന്ന് സാരം. ഒരു ഭക്തൻ ദേവന്മാരുടെ സകല സദ്ഗുണങ്ങളും ആർജിക്കുന്നു. അവൻ ഗുണായനം, സദ്ഗുണങ്ങളുടെ സംഭരണിയാകുന്നു. അവന്റെ ഏക സ്വത്ത് നല്ല പെരുമാറ്റമാണ്. അവൻ കൃതജ്ഞതാപൂർണനുമാണ്. പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യത്തിനുള്ള കൃതജ്ഞത ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും യോഗ്യതകളിൽ ഒന്നാണ്. എല്ലാവരും പരമദിവ്യകൃഷ്ണനായ ഭഗവാനോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജീവസത്തകളെയും സംരക്ഷിക്കുന്നതും അവർക്ക് വേണ്ടതൊക്കെയും നൽകുന്നതും അവിടുന്നാണ്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ കഠോപനിഷത്ത് 2:2-13 പറഞ്ഞിട്ടുള്ളത് പോലെ
ഏകോ ബഹൂനാം യോ വിദദാതി കാമാൻ. ജീവസത്തകൾ ആവശ്യമായതെല്ലാം നൽകും. ജീവസത്തകൾക്ക് ആവശ്യമായതെല്ലാം നൽകുന്നത് പരമസത്തയാണ്. അതുകൊണ്ട് പരമദിവ്യത്വപുരുഷനായ ഭഗവാനോടുള്ള ജീവസത്തയുടെ കൃതജ്ഞത നിശ്ചയമായും സവിശേഷതകളായി യോഗ്യത തികഞ്ഞതായിരിക്കണം. ഈ ശ്ലോകത്തിലെ വൃദ്ധാശ്രയം എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. വൃദ്ധ പരാമർശിക്കുന്നത് ജ്ഞാനത്തിൽ പുരോഗതി ആർജിച്ച ഒരുവനെയാണ്. വൃദ്ധന്മാർ രണ്ടു തരത്തിലുണ്ട്: പ്രായം കൊണ്ട് വൃദ്ധരായവരും അറിവ് കൊണ്ട് വൃദ്ധരായവരും. അറിവ് കൊണ്ട് വൃദ്ധരായവരെ ജ്ഞാനവൃദ്ധരെന്നും പ്രായം കൊണ്ട് വൃദ്ധരായവരെ വൃദ്ധരെന്നും വിളിക്കുന്നു. വൃദ്ധാശ്രയം ഒരു ജ്ഞാനവൃദ്ധനിൽ അഭയം തേടുന്ന ഒരുവന് ഒരു ബ്രാഹ്മണന്റെ സർവ്വ സദ്ഗുണങ്ങളും സമ്പാദിക്കാനും നല്ല പെരുമാറ്റം പരിശീലിക്കുവാനും കഴിയും. ഒരുവൻ വാസ്തവത്തിൽ സദ്ഗുണങ്ങൾ നേടുമ്പോൾ പരമദിവ്യത്വപുരുഷനായ ഭഗവാന്റെ കൃപയിൽ കൃതജ്ഞതയുണ്ടാവുകയും ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിക്കുകയും ചെയ്താൽ അവൻ സർവ്വ ഐശ്വര്യങ്ങളാലും അനുഗ്രഹിക്കപ്പെടും. അത്തരം ഒരു വ്യക്തി ബ്രാഹ്മണൻ അല്ലെങ്കിൽ വൈഷ്ണവനായിരിക്കും. ആകയാൽ പൃഥുമഹാരാജാവ് പരമദിവ്യത്വപുരുഷനായ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ സഹവാസികളുടെയും ഭക്തരുടെയും വൈഷ്ണവരുടെയും ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും അനുഗ്രഹവും കാരുണ്യവും ലഭിക്കുവാൻ പ്രാർത്ഥിച്ചു. പ്രഭുപാദ് കി ജയ്. 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ഇതി ബ്രുവാണാ നൃപതിം പിതൃദേവാദിജാതയഃ തുഷ്ടുർഹൃഷ്ടമനസാ സാധുവാദേന സാധവ. മൈത്രേയ ഉവാച. ഇതി ബ്രുവാണാ നൃപതിം പിതൃദേവാദിജാതയഃ തുഷ്ടുർഹൃഷ്ടമനസാ സാധുവാദേന സാധവഃ. മൈത്രേയ മഹാമുനി പറഞ്ഞു, പൃഥുമഹാരാജാവിന്റെ ഹൃദ്യമായ സംസാരം ശ്രവിച്ചതിന് ശേഷം ആ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്ന എല്ലാ ദേവന്മാരും പിതൃലോകവാസികളും ബ്രാഹ്മണരും വിശുദ്ധ വ്യക്തികളും അദ്ദേഹത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഒരു വ്യക്തി ഒരു യോഗത്തിൽ വളരെ ആകർഷകമായി സംസാരിക്കുമ്പോൾ സദസ്യർ അവനെ അഭിനന്ദിക്കുകയും സാധു സാധു എന്ന വാക്കിനാൽ ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സാധുവാദ എന്ന് വിളിക്കപ്പെടുന്നു. ആ യോഗത്തിൽ സന്നിഹിതരാവുകയും പൃഥുമഹാരാജാവിനെ ശ്രവിക്കുകയും ചെയ്ത എല്ലാ വിശുദ്ധ വ്യക്തികളും പിതൃക്കൾക്കും പിതൃലോക നിവാസികൾ ദേവന്മാരും സാധു സാധു എന്ന വാക്കുകളാൽ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. അവർ പൃഥുവിന്റെ നല്ല ദൗത്യത്തെ അംഗീകരിക്കുകയും സംതൃപ്തരാവുകയും ചെയ്തു. 46-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. പുത്രേണ ജയതി ലോകാൻ പുത്രേണാജയതേ ലോകാൻ നിധി സത്യാവതി ശ്രുതി ബ്രഹ്മദണ്ഡഹതപാപോ യത്വേനോ അത്യരത്തമഃ. പുത്രേണ ജയതേ ലോകാനീതി സത്യവതി ശ്രുതി ബ്രഹ്മദണ്ഡഹതപാപോ യത്വേനോ അത്യരത്തമഃ. അങ്ങേയറ്റം പാപിയായി ബ്രാഹ്മണ ശാപത്താൽ വധിക്കപ്പെട്ടിരുന്ന വേനൻ ഇപ്പോൾ പൃഥുമഹാരാജാവിനാൽ മോചിപ്പിക്കപ്പെട്ടതിനാൽ ഒരുവന് അവന്റെ പുത്രന്റെ കർമ്മത്താൽ സ്വർഗീയ ഗ്രഹങ്ങളെ കീഴടക്കാൻ കഴിയുമെന്ന വൈദിക നിർണയം സാക്ഷാത്കരിക്കപ്പെട്ടതായി അവരെല്ലാം പ്രഖ്യാപിച്ചു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രാർത്ഥിച്ചു. വൈദിക ഭാഷ്യപ്രകാരം ബുദ്ധ് എന്നൊരു നരകീയ ഗ്രഹമുണ്ട്. അവിടെ നിന്ന് ഒരുവനെ മോചിപ്പിക്കുന്നവൻ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു. അതിനാൽ ഒരു പിതാവ് ബുദ്ധ് ഗ്രഹത്തിന്റെ നരകീയാവസ്ഥകളിലേക്ക് പതിച്ചു പോയാലും
അവനെ അവിടെ നിന്ന് മോചിപ്പിക്കുവാൻ കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാവുക എന്നതാണ് വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യം. പൃഥു മഹാരാജാവിന്റെ പിതാവ് വേനൻ അങ്ങേയറ്റം പാപിയും ബ്രാഹ്മണരുടെ ശാപത്താൽ കൊല്ലപ്പെട്ടവനുമായിരുന്നു. ഇപ്പോൾ രാജാവിന്റെ മഹാദൗത്യത്തെ പറ്റി അവനിൽ നിന്നും ശ്രവിച്ച എല്ലാ വിശുദ്ധ വ്യക്തികൾക്കും മുനിമാർക്കും ബ്രാഹ്മണർക്കും വേദങ്ങളിലെ പ്രസ്താവന പൂർണ്ണമായി തെളിയിക്കപ്പെട്ടതായി ബോധ്യമായി. വേദങ്ങൾ അനുവദിച്ചിട്ടുള്ള ധാർമ്മിക വിവാഹത്തിലൂടെ ഒരുവൻ ഒരു പത്നിയെ സ്വീകരിക്കുന്നത് ഒരു പിതാവിനെ അവന്റെ നരകീയ ജീവിതത്തിന്റെ ഇരുണ്ട മേഖലയിൽ നിന്നും വീണ്ടെടുക്കുവാൻ യോഗ്യതയുള്ളൊരു പുത്രനെ ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ്. വിവാഹത്തിന്റെ ഉദ്ദേശം ഇന്ദ്രിയാസ്വാദനമല്ല, സ്വന്തം പിതാവിനെ മോചിപ്പിക്കുവാൻ പൂർണ്ണ യോഗ്യതയുള്ള ഒരു പുത്രനെ നേടുകയാണ്. പക്ഷെ ഒരു പുത്രൻ യോഗ്യതകളില്ലാത്തൊരു രാക്ഷസനായി തീർന്നാൽ അവൻ എങ്ങനെ അവന്റെ പിതാവിനെ നരകീയ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാക്കാൻ സാധിക്കും? ആയതിനാൽ സ്വയം ഒരു വൈഷ്ണവനാവുകയും സ്വന്തം സന്താനങ്ങളെ വൈഷ്ണവരാക്കി തീർക്കുകയും ചെയ്യേണ്ടത് ഒരു പിതാവിന്റെ ധർമ്മമാണ്. അപ്പോൾ ആ പിതാവ് അവന്റെ അടുത്ത ജന്മത്തിൽ യാദൃശികമായി നരകീയ ജീവിതത്തിൽ ആണ്ടുപോയാലും പുത്രൻ അവനെ മുക്തനാക്കും. പൃഥു മഹാരാജാവ് അദ്ദേഹത്തിന്റെ പിതാവിനെ മുക്തനാക്കിയതുപോലെ. പ്രഭുപാദ് കി ജയ്. 47ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ നിന്ദയാ തമഃ വിവിശുരത്യഗാസൂനോ പ്രഹ്ലാദസ്യാനുഭാവതഃ. ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ നിന്ദയാ തമഃ വിവിശുരത്യാഗസൂനോ പ്രഹ്ലാദസ്യാനുഭാവതഃ. അതുപോലെ ഹിരണ്യകശിപുവും അവന്റെ പാപകർമ്മങ്ങളാൽ എല്ലായ്പ്പോഴും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുകയും അതുമൂലം നരകീയ ജീവിതത്തിന്റെ കുരുരിട്ടിലാവുകയും ചെയ്തെങ്കിലും അവന്റെ മഹാനായ പുത്രൻ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കാരുണ്യത്താൽ അവനും മോചിതനാക്കപ്പെട്ട് ഭഗവത് ഭഗവാനിലേക്ക് മടങ്ങിപ്പോയി. ഭക്തിവേദാന്ത സ്വാമി പ്രഹ്ലാദ് മഹാരാജാവിനെ നരസിംഹദേവൻ വരങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ മഹത്തായ ഭക്തിയും സഹനശേഷിയും ഉണ്ടായിരുന്ന പ്രഹ്ലാദൻ ആത്മാർത്ഥതയുള്ള ഭക്തന്മാർക്ക് അത്തരം അനുഗ്രഹങ്ങൾ പ്രയോജനപ്രദമാകില്ലെന്ന വിചാരത്താൽ അവ സ്വീകരിക്കുവാൻ വിസമ്മതിച്ചു. വരങ്ങൾ പ്രതീക്ഷിച്ച് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നത് കച്ചവടത്തിന് തുല്യമാണെന്ന് പ്രഹ്ലാദ് മഹാരാജാവ് അപലപിച്ചു. ഒരു വൈഷ്ണവനായിരുന്നതിനാൽ അവൻ തന്റെ സ്വന്തം നേട്ടത്തിന് വേണ്ടി ഒരു വരവും സ്വീകരിച്ചില്ല. അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു അവന്റെ പിതാവ് ഹിരണ്യകശിപു. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമാണ് അവൻ പിതാവിനാൽ വധിക്കപ്പെടാതെ രക്ഷപ്പെട്ടത്. എന്നിട്ടും പിതാവിനോട് അങ്ങേയറ്റം സ്നേഹവും അനുകമ്പയുമായിരുന്നു പ്രഹ്ലാദന്. അതിനാൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി ഒരു വരവും സ്വീകരിക്കാതിരുന്നിട്ടും അവൻ പിതാവിന് മാപ്പ് നൽകണമെന്ന് ഭഗവാനോട് യാചിച്ചു. ഭഗവാൻ അവന്റെ യാചന കേൾക്കുകയും അവന്റെ പിതാവിന് മാപ്പ് നൽകുകയും ചെയ്തു. അപ്രകാരം പുത്രന്റെ കാരുണ്യത്താൽ ഹിരണ്യകശിപു നരകീയ ജീവിതത്തിന്റെ അന്ധകാര നിബിഡതയിൽ നിന്നും മുക്തനാക്കപ്പെടുകയും ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുകയും ചെയ്തു. ഈ ഭൗതിക ലോകത്തിൽ പാപകർമ്മങ്ങളാൽ നരകീയ ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളോട് അനുകമ്പാർദ്ധരായ വൈഷ്ണവരുടെ ഏറ്റവും മഹനീയ മാതൃകയാണ് പ്രഹ്ലാദ് മഹാരാജ. കൃഷ്ണൻ അതിനാൽ പരദുഃഖ ദുഃഖി കൃപാംബുധിഹി, അന്യരുടെ ക്ലേശങ്ങളിൽ അനുകമ്പയുള്ളവനും കരുണാസാഗരവും എന്നറിയപ്പെടുന്നു. എല്ലാ പരിശുദ്ധ ഭക്തരും പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ പാപികളെ മോചിപ്പിക്കുവാൻ പൂർണ്ണ അനുകമ്പയോടെയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്. എല്ലാ തരത്തിലുള്ള ദുരിതങ്ങൾക്കും വിധേയരാകേണ്ടി വരുന്ന അവർ അവയെല്ലാം സഹിഷ്ണുതയോടെ തരണം ചെയ്യുന്നു. ഭൗതികാസ്ത്രത്തിന്റെ നരകീയ അവസ്ഥകളിൽ നിന്നും പാപപങ്കിലരായ
വ്യക്തികളെ രക്ഷിക്കുവാൻ യത്നിക്കുന്ന വൈഷ്ണവരുടെ മറ്റൊരു യോഗ്യതയാണ്. വൈഷ്ണവരായതിനാൽ താഴെ പറയും പോലെ പ്രാർത്ഥിക്കുന്നു. വാഞ്ചാകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവരുടെ ഏറ്റവും വലിയ ഉത്കണ്ഠയും ആകാംക്ഷയും പതിതാത്മാക്കളെ മോചിപ്പിക്കുക എന്ന കാര്യത്തിലാണ്. ശ്രീ പ്രഭുപാദ കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോധി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ യദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരി ഹരി. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ദുഃഭക്തായ ശ്രീല പ്രഭുപാദ ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ വൈഷ്ണവരെയും ബ്രാഹ്മണരെയും അവരൊക്കെ ബഹുമാനിക്കേണ്ടതും അവരൊക്കെ എല്ലാ ആദരവ് നൽകേണ്ടതും അല്ലെ, അവരോട് അപരാധങ്ങളൊന്നും ചെയ്യാതിരിക്കണം എന്നും പറയുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു 43-ാമത്തെ ശ്ലോകത്തില് മഹാരാജാവ് പറയുന്നു, അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെ ഒക്കെ പാദധൂളികൾ എന്റെ കിരീടത്തിലെ ജീവിതാന്ത്യം വരെയും വഹിക്കുവാൻ എനിക്ക് എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് പറയും. അപ്പൊ വൈഷ്ണവരുടെ പാദധൂളികൾ അല്ലെ, അത് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? അവരെ പ്രണമിക്കുന്നതിലൂടെ അല്ലെ, അവരുടെ പാദധൂളികൾ നമ്മുടെ ശിരസിലാവും അല്ലെ. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കുകയുണ്ടായി അല്ലെ, ഭക്തപാദധൂളി ഭക്തപാദജൽ ഭക്തഭുക്ത അവശേഷ തീനോ മഹാബലൻ. ഭക്തപാദധൂളി ഭക്തന്മാരുടെ പാദധൂളി, അതുപോലെ ഭക്തപാദജൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ അഭിഷേകം ചെയ്തിട്ടുള്ള പാദജൽ, അതുപോലെ ഭക്തഭുക്ത അവശേഷം ഭക്തന്മാര് ഭഗവാന്റെ മഹാപ്രസാദം പരിശുദ്ധ ഭക്തന്മാര് വൈഷ്ണവര് കഴിച്ചിട്ട് അതിന്റെ ഉച്ഛിഷ്ടം മഹാപ്രസാദം അല്ലെ. അത് മൂന്നും നമ്മളെ ആത്മീയമായിട്ടുള്ള ബലം നൽകുന്നു, ആത്മീയമായിട്ടുള്ള പുരോഗതി നൽകുന്നു. ചൈതന്യ ചരിതാമൃതത്തില് നമ്മൾ പഠിക്കേണ്ടായി നേരത്തെ ഒരു ഭക്തൻ അല്ലെ, കാളിദാസൻ എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വൈഷ്ണവരൊക്കെ പ്രസാദം കഴിച്ചിട്ട് പാത്രങ്ങള് ഇലകളൊക്കെ കൊണ്ടുപോകുന്ന അവിടെ പോയിട്ട് ആ വേസ്റ്റിൽ നിന്നും അവരുടെയൊക്കെ ഉച്ഛിഷ്ടം എടുത്ത് കഴിക്കുമായിരുന്നു അല്ലെ. ഒരിക്കലും ശ്രീ ചൈതന്യ മഹാപ്രഭു ഇത് അറിയുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും ആ പ്രസാദത്തിന്റെ ബാക്കി ഭാഗം അദ്ദേഹം കഴിക്കുകയുണ്ടായി. ആരും കാണാതെ ഒളിച്ചു നിന്നിട്ട് അതൊക്കെ. അപ്പോ ഭക്തന്മാരെ നേരത്തെ പറഞ്ഞു ദാസിപുത്രനായിരിക്കുന്ന ആ കുട്ടി നാരദ മുനിയായി മാറിയതിനെ കുറിച്ച് സ്വന്തം അനുഭവം തന്നെ പറയുന്നു അല്ലെ. ആ ഭക്തി വേദാന്തികള് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് കഴിച്ചതിന്റെ ബാക്കി ഭാഗം ലഭിക്കുകയുണ്ടായി എന്ന് ആ കുട്ടി പറയും. അത് പ്രകാരമാണ് നാരദ മുനി പറയുന്നു, അങ്ങനെയാണ് എനിക്ക്
കൂടുതൽ ഭക്ത സേവനത്തിൽ വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 3 കാര്യങ്ങളും ഭക്തന്മാരുടെ പാദധൂളികള്, വൈഷ്ണവരുടെ പാദധൂളികള്, വൈഷ്ണവരുടെ ശുദ്ധഭക്തന്മാരുടെ, ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് അവരെ അഭിഷേകം ചെയ്തിട്ടുള്ള പാദശാല അല്ലെ, ആ പ്രഭുപാദരെ, അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരെ, അവരൊക്കെ അഭിഷേകങ്ങൾ ചെയ്യല. വ്യാസപൂജയൊക്കെ ആകുമ്പോൾ അങ്ങനെ ഗുരുമഹാരാജിനെയൊക്കെ അഭിഷേകം ചെയ്യല. ആ പാദം അഭിഷേകം ചെയ്തിട്ടുള്ള ജലം, അത് തീർത്ഥം, അത് കഴിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ കഴിച്ചതിന്റെ ബാക്കി, ഇതൊക്കെ നമുക്ക് ആത്മീയമായിട്ട് ബലം നൽകുന്നത്. അപ്പൊ ഇവിടെ ഗുരുമഹാരാജാവ് പറയുന്നത്, നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ടുള്ള വൈഷ്ണവരുടെയും ബ്രാഹ്മണരുടെയും ഒക്കെ പാദധൂളികൾ എപ്പോഴും ശിരസിൽ വഹിക്കാൻ കഴിയണം എന്ന് പറയും. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന്. ഭഗവാന്റെ പാദധൂളികൾ പോലെ തന്നെയാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ പാദധൂളികൾ അല്ലെ. വൃന്ദാവനത്തിലെ അക്രൂരൻ വൃന്ദാവനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലായിടത്തും ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ളതായിട്ട് കണ്ടു. ഭഗവാന്റെ പാദചിഹ്നങ്ങൾ കാണുവാനായിട്ട് സാധിച്ചു, ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു. അവിടെ അക്രൂരൻ വീണ് ഉരുളുകയുണ്ടായി ആ പാദധൂളികളിലൂടെ അല്ലെ. രജത്തിലെ ആ മണ്ണ് അല്ലെ, അത് ധൂളി അതിൽ കിടന്ന് ഉരുളുകയുണ്ട്. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നു, ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു ആ വൃന്ദാവനത്തിലെ ഒരു അല്പം ആ പാദധൂളി ലഭിക്കുവാനായിട്ട്, ഭഗവാന്റെ പാദം അല്ലെ. അതൊന്നും ലഭിക്കുന്നില്ലെങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പാദധൂളികളെങ്കിലും ലഭിക്കട്ടെ. അതുകൊണ്ടാണ് ഉദ്ധവര് പ്രാർത്ഥിക്കുന്നു, എനിക്ക് വൃന്ദാവനത്തിലൊരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതി എന്നത്. എന്തുകൊണ്ടാണ്? ഒരു പുൽക്കൊടിയായിട്ട് ജനിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ഗോപികമാരുടെയൊക്കെ പാദധൂളി എന്റെ ശിരസിലെങ്കിലും ആവും. അങ്ങനെയെങ്കിലും എനിക്ക് അല്പമെങ്കിലും കൃഷ്ണപ്രേമം ലഭിക്കും. അപ്പൊ ഭഗവാന്റെ പാദധൂളിയും പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ പാദധൂളിയും വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. ചില പ്രഭുപാദര് പാദചലി അത് അല്ല പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വിദേശത്ത് ഒരു ക്ഷേത്രത്തില് അവിടെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വിതരണം വിൽക്കുന്നവർക്കാണ് പ്രഭുപാദര് വന്നിട്ടാകുമ്പം ആ പാദം അഭിഷേകം ചെയ്യാനുള്ള അവസരം. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ പുസ്തകം ഒരു വ്യക്തി വിതരണം ചെയ്യുണ്ടായി, അദ്ദേഹത്തിന് പ്രഭുപാദരുടെ പാദം അഭിഷേകം ചെയ്യാനായിട്ടുള്ള അവസരം ലഭിച്ചു. അദ്ദേഹം പാദം അഭിഷേകം ചെയ്തിട്ട് ഉടനെ തന്നെ ആ പാദം അഭിഷേകം ചെയ്തിട്ടുള്ള ആ ജലം ആ തീർത്ഥം എടുത്തിട്ട് അവിടെ നിന്ന് വേഗം ഓടിപ്പോയി മുകളിലത്തെ നിലയിൽ പോയിട്ട് അവിടെ റൂം അടച്ചിട്ട് അത് മുഴുവനായിട്ടും കുടിക്കുകയുണ്ടായി. മറ്റുള്ളവരൊക്കെ ഒരു അല്പത്തിന് വേണ്ടി ചോദിച്ചപ്പോഴും അതൊക്കെ കഴിഞ്ഞു, എനിക്ക് പ്രഭുപാദര് തന്നിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ പുസ്തകം വിതരണം ചെയ്തത്, പ്രഭുപാദന്റെ കാരുണ്യമാണ് അതെന്ന് പറയും. അപ്പൊ അതിനുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരും അവരുടെ പാദത്തുള്ളി അവരുടെ എല്ലാം തന്നെ ചില പ്രഭുപാദര് അവസാന കാലഘട്ടങ്ങളിലൊക്കെ പ്രായമായപ്പോഴൊക്കെ അദ്ദേഹത്തിന് കഫവും ഇതൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ കഫമൊക്കെ ഇങ്ങനെ തുപ്പേണ്ടതായിട്ടൊക്കെ വരും, തുപ്പലൊക്കെ. അപ്പൊ അതൊക്കെ ഒരിക്കലും പ്രഭുപാദർ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെ ചുമക്കുമ്പോൾ കഫം തുപ്പാനായിട്ടൊരു ഗ്ലാസ് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ബ്രഹ്മാനന്ദ മുനി എടുത്തുകൊണ്ടുപോവുകയുണ്ടായി. ബ്രഹ്മാനന്ദ പ്രഭു നൽകുകയുണ്ടായി അദ്ദേഹത്തിന്. അപ്പൊ അതിൽ തുപ്പി, എന്നിട്ട് അത് പുറത്തേക്ക് മറിക്കാനൊന്നും കൊണ്ടുപോയില്ല അദ്ദേഹം, അത് അവിടെ തന്നെ വെച്ചു. അത് അവിടെ കുനിഞ്ഞിരുന്നിട്ട് പ്രഭുപാദർ കാണാതെ അത് കുടിക്കുകയുണ്ടായി. പിന്നീട് വീണ്ടും പ്രഭുപാദരെ ചമച്ചപ്പോൾ ആദ്യം വീണ്ടും തുപ്പാനായിട്ട് ഗ്ലാസ് കൊണ്ടുപോയി. പ്രഭുപാദര് ലെക്ചർ നൽകുന്നതിനിടയ്ക്ക് ശ്രദ്ധിച്ചില്ല, വേഗം വീണ്ടും തുപ്പി. അപ്പോ വീണ്ടും അവിടെ തന്നെ അദ്ദേഹം പോയിരുന്നിട്ട് അതുപോലെ തന്നെ ചെയ്യും. അങ്ങനെ 3ാമത്തെ പ്രാവശ്യം നോക്കുമ്പോൾ പ്രഭുപാദര് ക്ലാസ്സിൽ നോക്കുമ്പോൾ ക്ലാസ്സിൽ നേരത്തെ തുപ്പിയതൊന്നും കാണുന്നില്ല. അദ്ദേഹം അതും കുടിച്ചു. ആ പ്രഭുപാദരെ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയുണ്ടായി. ആ പ്രഭുപാദരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളതാണ് രണ്ടുപേര്, ബ്രഹ്മാനന്ദ പ്രഭുവും
ഗർഗമുനി സഹോദരങ്ങൾ അവര് എല്ലാം വിട്ടിട്ട് കോടീശ്വരന്മാരുടെ മക്കളായിരുന്നു. അതൊക്കെ വിട്ടിട്ട് പ്രഭുപാദരുടെ കൂടെ വരിക. അവരുടെ പിതാവ് പറയുകയുണ്ടായി, നിങ്ങൾ ഈ സ്വാമിയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ കോടിക്കണക്കിനുള്ള സ്വത്ത് നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് സ്വാമിയെ ഉപേക്ഷിക്കണം. പ്രഭുപാദരോട് പറഞ്ഞപ്പോൾ പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്ന്. പ്രഭുപാദരോട് അവർ പറയുകയുണ്ടായി, ഇല്ല, നമുക്ക് പ്രഭുപാദനെ വിട്ട് എവിടേക്കും പോണ്ട, ഒന്നും നമുക്ക് ആവശ്യമില്ല. പ്രഭുപാദരെ അവർ ചേർത്ത് പിടിക്കുകയുണ്ടായി. നിങ്ങൾ എന്റെ മക്കളാണ്, നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഗർഗമുനിയാണ് പ്രഭുപാദർക്ക് ഡിക്റ്റഫോൺ നൽകി. അദ്ദേഹം ഇപ്പോഴും വൃന്ദാവനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ പ്രഭുപാദർക്ക് ഈ ഒരു ചെറിയ സേവ ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള യാതൊരു യോഗ്യതയുമില്ല. ഭഗവാൻ എന്നെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. എന്നാൽ ഭഗവാന്റെ ശുദ്ധഭക്തനായുള്ള ശ്രീല പ്രഭുപാദന്റെ ചെറിയൊരു സേവനം ചെയ്തു. അതുകൊണ്ട് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം എനിക്ക് കിട്ടി. ശ്രീല പ്രഭുപാദർ പറഞ്ഞു, നീ ഒരു സേവനം ചെയ്തുകൊണ്ട് നിന്നെ ഞാൻ തിരിച്ചു പോകാനെത്തി. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്ന അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ വൈഷ്ണവരുടെയും ബ്രാഹ്മണരുടെയൊക്കെ പാദധൂളികളെ ഞാൻ ശിരസിൽ വഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഞാൻ യാചിക്കുന്നു എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു. അവരുടെ പാദസരജങ്ങളുടെ പൊടി ശിരസിൽ വഹിക്കാൻ കഴിയുന്ന ഒരുവൻ വളരെ പെട്ടെന്ന് അവരുടെ പാപപൂർണമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും നല്ലതും അഭിലഷണീയങ്ങളുമായ എല്ലാ ഗുണങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശ്രീമദ് ഭാഗവത്തുള്ള ശ്ലോകം ഇവിടെ കൊടുത്തിട്ട് പ്രഭുപാദർ പറഞ്ഞു, വിശുദ്ധരായ വൈഷ്ണവരുടെ പങ്കജപാദങ്ങളുടെ ധൂളി ശിരസിൽ സ്വീകരിക്കാത്ത ഒരുവിനെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുവന്റെ ജീവിതം അപൂർണമായി തുടരും. പല പല ജന്മങ്ങളിൽ ആവർത്തിച്ച് കഠിന നിഷ്ഠകളും തപസ്സും അനുഷ്ഠിച്ച് പരമോന്നതനായ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം അദ്ദേഹത്തിന് പൂർണ്ണമായി സമർപ്പിതനാകുന്ന ഒരു മഹാത്മാവ് വളരെ വളരെ അപൂർവമാണ്. ബ്രാഹ്മണരുടെയോ വൈഷ്ണവരുടെയോ പാദപങ്കജങ്ങൾ ധൂളി കിരീടത്തിൽ വഹിക്കാത്ത രാജാവിന്റെയോ രാഷ്ട്ര നേതാവിന്റെയോ കിരീടം വാസ്തവത്തിൽ അവന് വലിയൊരു ഭാരമായി ഭവിക്കും. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ പൃഥു മഹാരാജാവിനെ പോലെ ഉദാരമതിയായ രാജാവ് ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും നിർദ്ദേശങ്ങൾ അഥവാ ബ്രാഹ്മണീയ സംസ്കാരം പിന്തുടരാത്തവശം അവൻ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യാൻ കഴിയാത്ത രാജ്യത്തിന് വെറും ഒരു ഭാരമായി വഹിക്കും. മഹാരാജാവ് അനുകരണീയനായൊരു മുഖ്യ ഭരണാധികാരിക്ക് ഉത്തമ മാതൃകയാണ്. ഇവിടെ ഭാഗവതം പറയുന്നത് വൈഷ്ണവരുടെയും ബ്രാഹ്മണരുടെയും ഒക്കെ അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ പാദധൂളികൾ ശിരസിൽ സ്വീകരിക്കാത്ത ഒരുവിന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് ലഭിക്കില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. സാധുക്കൾ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ അവരുടെ ദർശനം കൊണ്ട് തന്നെ ഒരുവനെ ആത്മീയമായിട്ടുള്ള ഉന്നതി ലഭിക്കുമെന്ന്. അതാണ് സാധുസംഘ സർവശാസ്ത്ര ലവമാത്ര സാധുസംഘ സർവസിദ്ധി. അങ്ങനെയുള്ള സാധുക്കളെ കാണുകയും അവര് പോകുന്ന ആ വഴിയിൽ നമസ്കരിക്കുക, അല്ലെ? വളരെ മഹാരാജാക്കന്മാരൊക്കെ വന്നിട്ട് പോകുമ്പോൾ നമസ്കരിക്കും നമ്മളൊക്കെ, അല്ലെ? അതാണ് അവരുടെയൊക്കെ പാദധൂളികൾ ആ മണ്ണിലുണ്ടാവും, അല്ലെ? അത് നമ്മുടെ ശിരസിൽ വഹിക്കും. അപ്പൊ അത് അങ്ങനെ ചെയ്യാത്ത ഭരണാധികാരികളെ കുറിച്ചിട്ട് പറയുന്നു. അങ്ങനെയുള്ള രാജാക്കന്മാരും മറ്റുമൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് ഭവിക്കുമെന്ന് പറയും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ബ്രാഹ്മണ യോഗ്യതകൾ ആർജിക്കുന്നവൻ ആരൊക്കെയായാലും ആരുടെ ധനം നല്ല പെരുമാറ്റം ആരുടെ ധനം നല്ല പെരുമാറ്റം മാത്രമാകുന്നുവോ, ആര് കൃതജ്ഞതയുള്ളവനാകുന്നുവോ, ആര് പരിചയസമ്പന്നരായ വ്യക്തികളെ ശരണം പ്രാപിക്കുക, അവർക്ക് ലോകത്തിന്റെ സമസ്ത ഐശ്വര്യങ്ങളും കൈവരും. അതിനാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനും അദ്ദേഹത്തിന്റെ സഹചരന്മാരും എന്നും ഗോക്കളോടും കൂടി ബ്രാഹ്മണവർഗത്താൽ സംപ്രീതരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന് പ്രിയപ്പെട്ടതാണ് നേരത്തെ പറഞ്ഞു, അല്ലെ? ബ്രാഹ്മണരും ഗോക്കളും ഒക്കെ. അപ്പൊ ഭഗവാൻ സന്തോഷവാനാവണ്ടെങ്കിൽ ഗോക്കളെയും ബ്രാഹ്മണരെയൊക്കെ സംരക്ഷിക്കണം, അല്ലെ? അവർക്കെല്ലാം നൽകുകയും വേണം. ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവാനെ നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണിതായ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ആരാധിക്കപ്പെടുന്നത്.
എവിടെയെല്ലാം ഗോക്കളും ബ്രാഹ്മണരും ബ്രാഹ്മണ സംസ്കാരവും എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഗോക്കളും ഗോ സംരക്ഷണമുണ്ട്. ബ്രാഹ്മണ സംസ്കാരവും ഇല്ലാത്തൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ സംസ്കാരത്തിൽ പശുക്കൾ വെറും സാധാരണ മൃഗങ്ങളായി പരിചരിക്കപ്പെടുകയും പരിഷ്കാരത്തിന് ബലിമൃഗങ്ങളായി കശാപ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. മൃഗങ്ങളൊക്കെ കശാപ്പ് ചെയ്യുന്നതാണ് അല്ലെ. ഇന്ന് പശുക്കളെയും എല്ലാം അങ്ങനെ കശാപ്പ് ചെയ്യുന്നതാണ്. അത് പശുക്കളെ വളർത്തുന്നതിലും വലിയ പാപമാണ് അതിനെ വളർത്തിയിട്ട് കറവയൊക്കെ പറ്റുമ്പോൾ കശാപ്പുകാർക്ക് നൽകുന്നത് അല്ലെ. സാധാരണയായി പല സ്ഥലങ്ങളിലും കാണുന്നതായിട്ട് കാണാം. അതിനെ കറവയൊക്കെ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പ്രായമായിട്ടാകുമ്പോൾ അതിനെ കശാപ്പുകാർക്ക് കൊടുക്കും അല്ലെ. ഏറ്റവും വലിയ പാപമാണ് അല്ലെ. അതുപോലെ തന്നെ എന്താ പറയാ ആൺകുട്ടിയാണെങ്കിൽ അല്ലെ, എന്താ പറയാ പശു പ്രസവിക്കുന്ന കുട്ടി ആണാണെങ്കിൽ അതിനെ കാളയാണെങ്കിൽ അതിനെ അറവുകാർക്കൊക്കെ കൊടുക്കും അല്ലെ. പ്രഭുപാദരെ വൃന്ദാവനത്തിലൊക്കെ അങ്ങനെയുള്ള അറവുകാരിൽ നിന്നും അതിനെയൊക്കെ സംരക്ഷിക്കുവാനായിട്ട് ഗോശാല അതില് ധാരാളം പശുക്കളെ കാണാം. പശുക്കളും കാളകളും ഒക്കെ ഉണ്ട്. കാളകളെയും ചിലപ്പോൾ ഭഗവാന്റെ സേവനത്തിലൊക്കെ ഉൾപ്പെടുത്തും. അത് അല്ലെ, കാളവണ്ടികളിൽ കാണാം. പദയാത്രയൊക്കെ നടത്തുമ്പോൾ കാളവണ്ടിയിൽ പദയാത്രയൊക്കെയാണ് അല്ലെ, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കും. അപ്പോ അതിനെ എന്താ പറയാ, അതിന് പാല് ലഭിക്കില്ല, അത് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ അതിനെ കൊല്ലൽ അല്ലെ. നമ്മളൊരു മനുഷ്യന്റെ ആണെങ്കിൽ അങ്ങനെ കൊല്ലുവോ? ഇല്ല അല്ലെ. അപ്പൊ പശു ഒരു സാധാരണ കശാപ്പ് മൃഗമായിട്ട് കാണുന്നത് കൊണ്ടാണ് അങ്ങനെ ആൾക്കാർ ചെയ്യുന്നത് അല്ലെ. അത് അത്രയും പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഭഗവാന് പ്രിയപ്പെട്ടതാണ് പശുക്കൾ. പൃഥുമഹാരാജാവിന്റെ ഗവാം എന്ന പരാമർശം വളരെ അർത്ഥപൂർണമാണ്. കാരണം എല്ലായ്പ്പോഴും സ്വന്തം ഭക്തന്മാരുടെയും ഗോക്കളോടും വസിക്കുന്നവനാണ് ഭഗവാൻ. ചിത്രങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ എപ്പോഴും ഗോക്കളുടെയും ഗോപാലക ബാലന്മാരുടെയും ഗോപികമാരുടെയും സഹവാസത്തിൽ ദർശിക്കാം. ഭഗവാൻ എപ്പോഴും അല്ലെ പശുവിന്റെ മേലെയൊക്കെ ചാരി നിന്നിട്ട് അല്ലെ പശുവിനെയൊക്കെ തടയിക്കൊണ്ടിട്ടുള്ള ധാരാളം പിക്ചറൊക്കെ കാണാം അല്ലെ. ചില ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയുള്ള പ്രതിഷ്ഠ തന്നെയുണ്ട്, അങ്ങനെയുള്ള മൂർത്തികൾ തന്നെയുണ്ട്. ഭഗവാൻ പശുവിന്റെ കൂടെ നിൽക്കുന്ന ഗോപാലനായിട്ട് കേരളത്തിൽ തന്നെ കുറച്ച് മുന്നേ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് അവിടെ നീലേശ്വര അവിടെ ഒരു ക്ഷേത്രത്തിൽ അവിടെ വലിയൊരു പശുവിന്റെ മേലെ ഭഗവാൻ ഇങ്ങനെ ഒരു ചാരി നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു മൂർത്തിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം ചിത്രങ്ങളും മൂർത്തികളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഭക്തന്മാർ ആരാധിക്കുന്നു. ഭഗവാൻ എപ്പോഴും പശുക്കളുടെ കൂടെയും ഗോപന്മാരുടെ കൂടെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കൂടെയാണ് ആരാധിക്കപ്പെടുന്നത് അല്ലെ. മറ്റുള്ള വൃന്ദാവനത്തിലൊക്കെ ആയാലും അല്ലെ, അവിടെ രാധാശ്യാം സുന്ദർ, ലളിത, വിശാഖ അവരുടെ കൂടെയാണുള്ളത്. കൃഷ്ണ ബൽറാം ആയാലും കൃഷ്ണ ബൽറാമിന്റെ കൂടെ പശുക്കളെയൊക്കെ കാണാം, അവിടെ പശുക്കളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെയും പശുക്കളുടെ കൂടെയും ഒക്കെയാണ് ആരാധിക്കപ്പെടുന്നത്. ഭഗവാന്റെ ഇഷ്ടം അങ്ങനെയാണ്. അതുകൊണ്ടാണ് സാനുശരശ എന്ന് പൃഥുമഹാരാജാവ് പറഞ്ഞു, പരമദിവ്യ കൃഷ്ണനായ ഭഗവാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും ഭക്തന്മാരുടെയും സഹവാസത്തിലായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരുടെ പേരുകളോട് ചേർന്നിട്ട് അറിയപ്പെടാനാണ് ഭഗവാൻ ഇഷ്ടം. ഭഗവാന്റെ പേര് പറയുന്നതിന്റെ മുന്നേ ഭഗവാന്റെ ഭക്തന്മാരുടെ പേരുകൾ പറയുന്നതാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. പ്രത്യേകിച്ചും രാധാറാണിന്റെ രാധാശ്യാം സുന്ദർ, രാധാ മദൻ മോഹൻ അല്ലെ, എല്ലാത്തിലും രാധാറാണിയുടെ പേരാണ് ആദ്യം പറയുക അല്ലെ. രാധാ ഗോവിന്ദ അല്ലെ, എല്ലാം അങ്ങനെ ഏത് പേരുകൾ നോക്കിയാലും അതൊക്കെ ഭഗവാന്റെ ഭക്ത. അതുപോലെ തന്നെ ഭഗവാനെ യശോദാനന്ദനൻ, ദേവകി നന്ദനൻ അങ്ങനെയൊക്കെ വിളിക്കുന്നതും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ പേരുകളോട് ചേർന്നിട്ട് ഭഗവാനെ അറിയപ്പെടാനാണ് ഭഗവാൻ കൂടുതൽ. അതുപോലെ തന്നെ ഭക്തന്മാരുടെ കൂടെ വസിക്കുവാൻ, അതുപോലെ തന്നെ പശുക്കളുടെ കൂടെ നിൽക്കുവാനാണ് ഭഗവാനെ ഇഷ്ടമെന്ന് പറഞ്ഞു. ശ്ലോകത്തില് മൈത്രേയ മുനി പറയുന്നു, പൃഥുമഹാരാജാവിന്റെ ഹൃദ്യമായ സംസാരം ശ്രമിച്ചതിന് ശേഷം ആ സമ്മേളനത്തിൽ സന്നിഹിതരുന്ന എല്ലാ ദേവന്മാരും പിതൃലോകവാസികളും ബ്രാഹ്മണരും വിശുദ്ധ വ്യക്തികളും അദ്ദേഹത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹങ്ങള് പൃഥു മഹാരാജാവ് ചോദിക്കുന്നു അല്ലെ. അപ്പൊ അവരൊക്കെ ആശംസകളും അഭിനന്ദനങ്ങളൊക്കെ പൃഥു മഹാരാജാവിനെ അർപ്പിക്കുകയുണ്ടായി അല്ലെ. നേരത്തെ നമ്മൾ കണ്ടു പൃഥു മഹാരാജാവിന്റെ മുന്നേ വേനൻ എന്നുള്ള ദുഷ്ടനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു അല്ലെ. അവരെ കൊണ്ട് എല്ലാവർക്കും അനർത്ഥങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പൃഥു മഹാരാജാവ് എല്ലാ തരത്തിലും എല്ലാവർക്കുമുള്ള സംരക്ഷണം നൽകിയും എല്ലാവർക്കും നല്ല പ്രവൃത്തികൾ ചെയ്യുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് അവരൊക്കെ പൃഥു മഹാരാജാവിന് എല്ലാ അഭിനന്ദനങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങേയറ്റം പാപിയായി ബ്രാഹ്മണ ശാപത്താൽ വധിക്കപ്പെട്ടിരുന്ന വേനൻ ഇപ്പോൾ പൃഥു മഹാരാജാവിനാൽ മോചിപ്പിക്കപ്പെട്ടതിനാൽ ഒരുവന് അവന്റെ പുത്രന്റെ കർമ്മത്താൽ സ്വർഗീയ ഗ്രഹങ്ങളെ കീഴടക്കാൻ കഴിയുമെന്ന വൈദിക നിർണയം സാക്ഷാത്കരിക്കപ്പെട്ടതായി അവരെല്ലാം പ്രഖ്യാപിച്ചു. വേനൻ ദുഷ്ടനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. ബ്രാഹ്മണർക്കൊക്കെ അങ്ങേയറ്റം ദ്രോഹം ചെയ്തു അല്ലെ. അതിന്റെ ഫലമായി ബ്രാഹ്മണരൊക്കെ കൂടിയിട്ട് അദ്ദേഹത്തെ വധിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അങ്ങനെ അത്രയും മോശപ്പെട്ട പ്രവൃത്തികളൊക്കെ ചെയ്തതാണെങ്കിലും പൃഥു മഹാരാജാവിന്റെ നല്ല പ്രവൃത്തികൾ കാരണം അദ്ദേഹത്തിന് ആ പാപത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയുണ്ടായി എന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, പുത്രൻ എന്നതിനർത്ഥം പുത്ത് എന്ന ഒരു നരകീയ ഗ്രഹമുണ്ട്, അതിൽ നിന്നും മോചിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് പുത്രൻ എന്ന് പറയുന്നത് എന്ന് പറയും. അപ്പൊ ഒരു പൃഥു മഹാരാജാവിന്റെ പിതാവ് വേനൻ അങ്ങേയറ്റം പാപിയും ബ്രാഹ്മണരുടെ ശാപത്താൽ കൊല്ലപ്പെട്ടവനായിരുന്നു. ഇപ്പോൾ രാജാവിന്റെ മഹാദൗത്യത്തെ പറ്റി അവനിൽ നിന്ന് ശ്രമിച്ച എല്ലാ വിശുദ്ധ വ്യക്തികൾക്കും മുനിമാർക്കും ബ്രാഹ്മണർക്കും വേദങ്ങളുടെ പ്രസ്താവന പൂർണ്ണമായും തെളിയിക്കപ്പെട്ടതായി ബോധ്യമായി വേദങ്ങൾ അനുവദിച്ചിട്ടുള്ള ധാർമ്മിക വിവാഹത്തിലൂടെ ഒരുവൻ പത്നിയെ സ്വീകരിക്കുന്നത് ഒരു പിതാവിനെ അവന്റെ നരകീയ ജീവിതത്തിന്റെ ഇരുണ്ട മേഖലയിൽ നിന്നും വീണ്ടെടുക്കുവാൻ യോഗ്യതയുള്ള ഒരു പുത്രനെ ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെ വിവാഹ ജീവിതത്തിന്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന ഒരു സത്പുത്രൻ ഉണ്ടാവാനാണ്. അതിലൂടെ പിതാവിനെ ആ നരകീയ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുവാനാണ് എന്ന് പറയുന്നത്. വിവാഹത്തിന്റെ ഉദ്ദേശം ഇന്ദ്രിയാസ്വാദനമല്ല, സ്വന്തം പിതാവിനെ മോചിപ്പിക്കുവാൻ പൂർണ്ണ യോഗ്യതയുള്ള ഒരു പുത്രനെ നേടുകയാണ്. പക്ഷെ പുത്രൻ യോഗ്യതകളില്ലാത്തൊരു രാക്ഷസനായി തീർന്നാൽ അവനെങ്ങനെ അവന്റെ പിതാവിനെ നരകീയ ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ സാധിക്കും? അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, ആയതിനാൽ സ്വയം വൈഷ്ണവനാവുകയും സ്വന്തം സന്താനങ്ങളെ വൈഷ്ണവരാക്കി തീർക്കുകയും ചെയ്യേണ്ടത് ഒരു പിതാവിന്റെ ധർമ്മമാണ്. അപ്പോൾ ആ പിതാവ് അവന്റെ അടുത്ത ജന്മത്തിൽ യാദൃശ്ചികമായ നരകീയ ജീവിതത്തിൽ ആണ്ടുപോയാലും പുത്രൻ അവനെ മുക്തനാക്കും. പൃഥു മഹാരാജാവ് അദ്ദേഹത്തിന്റെ പിതാവിനെ മുക്തനാക്കിയതുപോലെ എന്താണ് പുത്രൻ പിതാവിനെ നരകീയ അവസ്ഥകളിൽ നിന്നും മോചിപ്പിക്കുമെന്നാൽ ഒരു പുത്രൻ കൃഷ്ണാബോധത്തിലല്ലെങ്കിൽ വൈഷ്ണവനല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആ പുത്രനെ കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താണ് അവരെ വൈഷ്ണവരാക്കി തീർക്കണം, സ്വയം വൈഷ്ണവനായി തീരുക, സ്വയം കൃഷ്ണഭക്തനായി തീരുക, പുത്രന്മാരെയും കൃഷ്ണഭക്തനാക്കി മാറ്റുക. അങ്ങനെയാണെങ്കിൽ പിന്നീട് നരകീയ ജീവിതത്തിൽ ആണ്ടുപോയാലും പുത്രൻ അവനെ മുക്തനാക്കുന്നത് അല്ലെ. അടുത്ത ശ്ലോകത്തിലും ഒക്കെ അതിനെക്കുറിച്ച് തന്നെയാണ് വിവരിക്കുന്നത്. ഹിരണ്യകശിപു അല്ലെ എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുകയുണ്ടായി, ഭഗവാനോട് തന്നെ അസൂയുണ്ടായി, ഭഗവാനെ വധിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി അല്ലെ, ഭഗവാന്റെ കൈകാൽ വധിക്കപ്പെടുകയുണ്ടായി. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവിനോട് നരസിംഹ ഭഗവാൻ നിനക്ക് എന്തെങ്കിലും വരം നൽകാം, നീ എന്താണ് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് യാതൊരു വരവും വേണ്ട, ഞാൻ അങ്ങയോട് വരം ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഇതൊരു ബിസിനസ് ആയിട്ട് മാറും, കച്ചവടമായിട്ട് മാറും, അതുകൊണ്ട് എനിക്ക് യാതൊരു വരങ്ങളും വേണ്ട എന്ന് പറയുകയുണ്ടായി. എന്നാൽ അവസാനം പ്രഹ്ലാദ് മഹാരാജാവ് പറയുകയുണ്ടായി, എന്റെ പിതാവ് ഹിരണ്യകശിപു ദുഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അങ്ങയോട് അത്യന്തം അസൂയുള്ളവനാണ്, അങ്ങയോട് ധാരാളം അപരാധങ്ങൾ ചെയ്തു, അങ്ങയുടെ ഭക്തന്മാരോട് അപരാധം ചെയ്തു, അദ്ദേഹത്തിന് മാപ്പ് നൽകില്ലേ, അദ്ദേഹത്തിനെ നരകീയ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതിന് നരസിംഹ ഭഗവാൻ മറുപടി പറയുകയുണ്ടായി, നീ ഒരാൾ ഭക്തനായതുകൊണ്ട് തന്നെ നിന്റെ ആ തലമുറയിലുള്ള 21 തലമുറയ്ക്ക് മോചനം ലഭിക്കപ്പെടും എന്ന് പറയുകയുണ്ടായി. ഒരു ഭക്തനായതുകൊണ്ട് നിന്റെ ആ തലമുറയുള്ള പുറകിലോട്ടും മുന്നോട്ടും വരുന്ന ആ തലമുറയ്ക്കൊക്കെ മോചനം ലഭിക്കും, 21 തലമുറയ്ക്ക് മോചനം ലഭിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവ് അത്രയധികം ദ്രോഹിക്കുകയുണ്ടായി അല്ലെ, പല തരത്തിലും ദ്രോഹിക്കുകയുണ്ടായി ഹിരണ്യകശിപു അല്ലെ. എന്നിട്ടും ഒരു പരിശുദ്ധ ഭക്തനാണ്, വൈഷ്ണവനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അതൊക്കെ പൊറുക്കുകയും മാപ്പ് നൽകുകയും അല്ലെ ആ പിതാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഭഗവാനോട് ചെയ്യുകയുണ്ടായി. അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവന്റെ പിതാവ് ഹിരണ്യകശിപു പരമതിയോധപുരുഷനായ ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമാണ് അവൻ പിതാവിനാൽ വധിക്കപ്പെടാതെ രക്ഷ. എന്നിട്ടും പിതാവിനോട് അങ്ങേയറ്റം സ്നേഹവും അനുകമ്പയുമായിരുന്നു പ്രഹ്ലാദൻ. അതിനാൽ
സ്വന്തം നേട്ടത്തിന് വേണ്ടി ഒരു വരവും സ്വീകരിക്കാതിരുന്നിട്ടും അവൻ പിതാവിന് മാപ്പ് നൽകണമെന്ന് ഭഗവാനോട് യാചിച്ചു. ഭഗവാൻ അവന്റെ യാചന കേൾക്കുകയും അവന്റെ പിതാവിന് മാപ്പ് നൽകുകയും അപ്രകാരം പുത്രന്റെ കാരുണ്യത്താൽ ഹിരണ്യകശിപു നരകീയ ജീവിതത്തിന്റെ അന്ധകാരത്തിൽ നിന്നും മുക്തനാക്കപ്പെടുകയും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ ഭൗതിക ലോകത്തിൽ പാപകർമ്മങ്ങളാൽ നരകീയ ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളോട് അനുകമ്പാർത്തരായ വൈഷ്ണവരുടെ ഏറ്റവും മഹനീയമായ മാതൃകയാണ് പ്രഹ്ലാദ് മഹാരാജാവ്. കൃഷ്ണൻ അതിനാൽ പരദുഃഖ ദുഃഖി, കൃപാംബുതി, അന്യരുടെ ക്ലേശങ്ങളിൽ അനുകമ്പയുള്ളവനും കരുണാസാഗരവും എന്നറിയപ്പെടുന്നു. എല്ലാ പരിശുദ്ധ ഭക്തരും പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ പാപികളെ മോചിപ്പിക്കുവാൻ പൂർണ്ണമായ അനുകമ്പയോടെയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്ന എല്ലാ തരത്തിലും ദുരിതങ്ങളും വിധേയരാകേണ്ടി വരുന്നവർ. അവർ അവയെല്ലാം സഹിഷ്ണുതയോടെ തരണം ചെയ്യുന്നു. ഭൗതികാസ്ഥത്തിന്റെ നരകീയ അവസ്ഥകളിൽ നിന്നും പാപമംഗലമായ വ്യക്തികളെ രക്ഷിക്കാൻ യത്നിക്കുന്ന വൈഷ്ണവരുടെ മറ്റൊരു യോഗ്യതയാണത്. വൈഷ്ണവരായതിനാൽ താഴെ പറയപ്പോൾ പ്രാർത്ഥിക്കും. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവരെ കൽപ്പവൃക്ഷം പോലെയാണ് അല്ലെ. അത് പതീതരായിട്ടുള്ളവരോട് ഏറ്റവും കാരുണ്യം കാണിക്കുന്നതാണ്. വൈഷ്ണവരുടെ ഏറ്റവും വലിയ ഉത്കണ്ഠയും ആകാംക്ഷയും പതീതാത്മാക്കളെ മോചിപ്പിക്കുന്ന കാര്യത്തിലാണ് അല്ലെ. ശ്രീലപ്രഭുപാദരെ നമുക്ക് ഏറ്റവും വലിയ വൈഷ്ണവനാണ് ശ്രീലപ്രഭുപാദൻ അല്ലെ. ശ്രീലപ്രഭുപാദരെ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. ഏറ്റവും പതീതരായിട്ടുള്ള ഏറ്റവും താഴ്ന്ന തലത്തിൽ ജീവിക്കുന്നവരെയൊക്കെയാണ് പ്രഭുപാദർ ഉയർത്തിക്കൊണ്ട് അവർക്കൊക്കെ മോചനം നൽകിയിട്ടുണ്ടായത് അല്ലെ. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവും അതുപോലെ തന്നെയായിരുന്നു എല്ലാവർക്കും വേണ്ടി പറഞ്ഞത്. എല്ലാവരുടെയും പാപങ്ങൾ ഞാൻ ഏറ്റെടുക്കുവാൻ എന്ന് പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞു. അവരെയൊക്കെ മോചിപ്പിച്ചോളൂ, അവരുടെയൊക്കെ പാപഫലങ്ങള് ഞാൻ ഏറ്റുകൊടുത്തുകൊള്ളാമെന്ന്. അപ്പോ ശ്രീലപ്രഭുപാദരായാലും അങ്ങനെയുള്ള ഏറ്റവും പതീതരായിട്ടുള്ള ആത്മാക്കളോട് അത്യന്തം ദയാലുവാണ്, കൃപാലുവാണ്, പരദുഃഖ ദുഃഖി, മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുന്നു അല്ലെ. പ്രഭുപാദർക്ക് 70 വയസ്സിൽ അമേരിക്കയിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. സുഖമായിട്ട് വൃന്ദാവനത്തിൽ അവിടെ രാധാ ദാമോദര ക്ഷേത്രത്തിൽ പ്രസാദവും കഴിച്ചിട്ട് അവിടെ സുഖമായിട്ട് ഭജനാനന്ദിയായിട്ട് ഭജന ചെയ്തിട്ട് ഭഗവാന്റെ നാമം ജപിച്ച് കീർത്തനം ചെയ്തിട്ട് ഭാഗവതം പഠിച്ചുകൊണ്ട് സുഖമായിട്ട് കഴിയാം അല്ലെ. എന്നാൽ പരദുഃഖ ദുഃഖി മറ്റുള്ള ജീവാത്മാക്കളും ദുരിതം അനുഭവിക്കുന്നതിൽ അവരെ മോചിപ്പിക്കുവാനായിട്ടാണ് വിദേശത്തൊക്കെ പോയിട്ടുള്ളത് അല്ലെ. 70-ാമത്തെ വയസ്സിൽ സ്വന്തം മകൻ പോലും ഇനി തിരിച്ചു വരില്ല എന്നാണ് വിചാരിച്ചിരുന്നത്, ഇനി എന്റെ അച്ഛനെ കാണാൻ അല്ലെ. എന്നാൽ ഭഗവാൻ ഒരു ദൗത്യത്തിനായിട്ട് ഒരാളെ ഉദ്ദേശിച്ച എല്ലാ ശക്തിയും നൽകിയിട്ട് ഭഗവാന്റെ തന്നെ ശക്തി ആവേശം ഭഗവാനെ കുറിച്ച് പ്രഭുപാദരെ കുറിച്ച് സേനാപതി നായകൻ ഭഗവാൻ അയച്ചിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അതുകൊണ്ട് തന്നെ അത് ആ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടുണ്ടായി. അപ്പം എല്ലാ വൈഷ്ണവരും അല്ലെ പ്രഭുപാദരുടെ ശിഷ്യന്മാരായാലും എല്ലാം അവരൊക്കെ വൈഷ്ണവരോട് എല്ലാ ബദ്ധ ജീവാത്മാക്കളോടും പതിത ആത്മാക്കളോടും കാരുണ്യം കാണിക്കുന്നതല്ലേ. അതുകൊണ്ടാണ് നമുക്ക് എത്ര യോഗ്യതയില്ലെങ്കിലും നമ്മളൊക്കെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കുകയും നമ്മോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുന്ന ആധ്യാത്മിക ഗുരുക്കന്മാരൊക്കെ അവരൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയിട്ടുള്ള അതേപോലെ കാരുണ്യം പ്രഭുപാദ ആ ഗുരു പരമ്പരയിലൂടെയും പ്രഭുപാദരിലൂടെയും ആത്മീയ ഗുരുക്കന്മാരിലൂടെയും നമുക്ക് ലഭിക്കും. ഒക്കെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗദ്രായ ശ്രീമദ് ഭാഗവതം ശ്രീല പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് കി ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തഗുരു വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് കി ജയ.